ഹായ്, എൻ്റെ പേര് അയാൻ ആദി. ഞാൻ ഈ സിനിമയിലെ ആൻ്റണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. അനിയനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ചേട്ടൻ്റെ കഥാപാത്രമാണിത്. ഫസ്റ്റ് എൻട്രി എന്ന് പറയാൻ ആയിട്ട് ഇതിലെ ഡയറക്ടറും വേറൊരു പുള്ളിയും കൂടെ ഫസ്റ്റ് ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വർക്കിനായിട്ട് അവരടുത്ത് പോകുന്നതാണ്. അങ്ങനെ അവരൊരു സിനിമ അതാക്കിയപ്പോൾ അന്ന് കണ്ടതാണ് എന്നെ. അവരെന്നെ വിളിക്കുകയും ഒരുപാട് സപ്പോർട്ട് ചെയ്തു അവരും കൂടെ ഉണ്ടായിരുന്നവരെല്ലാം. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുള്ളത് കാരണം ഇന്ന് ഈ കസാര ഇരിക്കുന്നു. അതെ, ഷോർട്ട് ഫിലിമിൽ ശരിക്കും ഞാൻ അഭിനയിക്കാൻ പോയതല്ല, അതിൻ്റെ ഒരു വേറൊരു അവർക്ക് വേറൊരു സഹായം ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോയതായിരുന്നു. അങ്ങനെയാണ് ഇതിലോട്ട് വരുന്നത്. ശരി, ഡയറക്ടറിനെ കുറിച്ചാണെങ്കിൽ നല്ല ധൈര്യശാലിയാണ് എന്ന് തന്നെ പറയണം. എന്ന് വെച്ചാൽ ഒരു 10-80 പേരോളം ഇതിൻ്റെ അകത്ത് പുതുവങ്ങൾ, ഫുള്ള് പുതുവങ്ങൾ, പാട്ട് പാടിയവരാണെങ്കിലും മ്യൂസിക് ചെയ്തവരാണെങ്കിലും അഭിനയിച്ചവരാണെങ്കിലും ഒരു ചെറിയ കഥാപാത്രങ്ങൾ പോലും പുതുവങ്ങൾക്ക് അവർ അവസരം കൊടുത്തു. അതും ആലപ്പുഴക്കാർ മൊത്തവും ആലപ്പുഴക്കാരാണ് ഇതിൻ്റെ അകത്ത് അഭിനയിച്ചിരിക്കുന്നത്. നായകി കോഴിക്കോടും അനിയനായിട്ട് അഭിനയിച്ചിരിക്കുന്ന സ്നേഹ രാജേഷ് ഈശ്വർ, അവർ കാസർഗോഡ്, അവർ രണ്ടുപേരുമാണ് ശരിക്കും പറഞ്ഞിരുന്നത് ആലപ്പുഴ വിട്ടുള്ള 2-3 കഥാപാത്രങ്ങൾ, ബാക്കി എല്ലാവരും ആലപ്പുഴക്കാർ. അഭിനയത്തിൻ്റെ എക്സ്പീരിയൻസ് സ്നേഹ അടിപൊളിയായിട്ടാണ് അഭിനയിക്കുന്നത്. അവരാ ശരിക്കും ഒരു എക്സ്പ്രഷനൊക്കെ നല്ല കാണാൻ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റവരെന്ന് പറയുമ്പോൾ നമ്മൾ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഒരു 1-2 മാസം മുമ്പ് തന്നെ നമ്മളെ കൂടെ ഉള്ളത് കാരണം അവർ നമ്മളൊക്കെ ഒരേപോലെ ആ രീതിയിൽ അങ്ങോട്ട് പോയി. സ്നേഹം ഒരു 7-8 ദിവസം കഴിഞ്ഞിട്ടാണ് ഷൂട്ട് ഇതിൻ്റെ അത് ജോയിൻ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതുമുഖമായിട്ട് എന്നെ വിളിക്കാൻ നേരം ഞാൻ അവൻ്റെ അടുത്ത് ആ സ്ക്രിപ്റ്റ് ഒന്ന് തന്നെ ഞാൻ വായിച്ച് നോക്കട്ടെ എന്നിട്ടേ അഭിനയിക്കൂ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ശരി, മോഹമാണ്, അപ്പോൾ ഏത് വേഷം തരുന്നു അത് ചെയ്യുന്നു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വേഗം ചെന്നിട്ട് ആ സ്ക്രിപ്റ്റിങ് ഇടുക, ഞാൻ ഒന്ന് വായിക്കട്ടെ എന്നിട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ പറയാൻ പറ്റുമോ. സ്ക്രിപ്റ്റൊന്നും വായിച്ചിട്ടൊന്നുമില്ല, ഇന്ന പോലൊരു വേഷമുണ്ട്, ഇനി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം എന്തായാലും ഇങ്ങോട്ട് വന്നൊരു അവസരമല്ലേ, ഒന്ന് കൈ ചെയ്തു നോക്കാം, ആഗ്രഹം ഉണ്ടായിരുന്നതല്ലേ, അങ്ങനെ ചെയ്തതാണ്. അല്ല, സ്ക്രിപ്റ്റൊന്നും അങ്ങനെ ഒന്നും നടക്കത്തില്ല. ഫസ്റ്റ് ഒരാൾ വന്നിട്ട് ഒരു സ്ക്രിപ്റ്റിങ് വന്നേ നടക്കത്തില്ല. വായിച്ചേട്ടനായിട്ട് ശരിക്കും പറഞ്ഞാൽ അത്ര കോമ്പിനേഷൻ സീനൊന്നും ശരിക്കും ഇല്ലായിരുന്നു. ശരിക്കും ഒരു 4 പേര് ഒരാക്രി കട, അതിൻ്റെ അകത്താണ് കൂടുതലും. വായിച്ചേട്ടനൊക്കെ ആയിട്ട് ചെറിയ ഇതൊക്കെ ഉള്ളായിരുന്നു. അങ്ങനെ പുള്ളിയായിട്ട് ഒരുപാട് സംസാരിക്കാനോ കാണാനോ മിണ്ടാനോ ഒന്നും പറ്റിയിട്ടില്ല. ലൊക്കേഷൻ ഫുൾ ആലപ്പുഴ തന്നെയായിരുന്നു. മാരാരി ബീച്ചുണ്ട്, ആലപ്പുഴ, മുല്ലയ്ക്കൽ, എല്ലായിടത്തും ഉണ്ടായിരുന്നു. ആലപ്പുഴ ഫുൾ ആലപ്പുഴ, അതിൽ നിന്ന് ഒരു ഇതിന് വേണ്ടി പുറത്ത് കൊണ്ട് വന്നിട്ടില്ല. പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പറയാനൊന്നും ആയിട്ടില്ല. ശരിക്കും അവരടുത്ത് വന്നിട്ട് നിങ്ങൾ സിനിമ പോയി കാണണം, പക്ഷെ നമ്മളൊരു മോഹവും സ്വപ്നമായിട്ട് നിങ്ങളെ മുന്നിൽ വരികയാണ്. അപ്പം എല്ലാവരും 11-ാം തീയതി മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ട്, അതുമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ.